ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ ഐതി വാ ഓടി വാ നമ്മൾ ഐതി കുട്ടം പറഞ്ഞു എനിക്കൊരു കിളീനെ വേണമെന്ന്. എന്നാ ഐതി പറഞ്ഞേ? കിളി. പക്ഷി എന്നാ പറഞ്ഞേ? അപ്പോൾ കിളീനെ വേണമെന്ന് പറഞ്ഞപ്പോൾ, പക്ഷീനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കൂടുണ്ടാക്കി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നല്ല കോമഡിയാണ്. അപ്പോൾ ഞാനൊരു കൂടുണ്ടാക്കി. ആ കൂടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്. കൂട് വളരെ സിമ്പിളായിട്ട് കോസ്റ്റ് കുറച്ച് എങ്ങനെ ഒരു നല്ല അടിപൊളി കൂടുണ്ടാക്കാം, ഒരു നല്ല ഒരു കൂട് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം. ഈ കൂട് എങ്ങനെയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത് നോക്കാം. നിങ്ങൾ പിന്നെ ഈ കൂട് ഞാൻ വാങ്ങിയിരിക്കുന്നത് 3x3 നെറ്റാണ്. 3x3 നെറ്റ് വാങ്ങിയിട്ട്, അതായത് ഗേജ് കുറഞ്ഞ നെറ്റാണ് കേട്ടോ, ഗേജ് കൂടിയ നെറ്റൊന്നുമല്ല. ഇതിന് എനിക്കായത് 160-170 ഉറുപ്പ്യാണ് മീറ്ററിന്. അപ്പോൾ 4 മീറ്ററാണ് ഇത് മൊത്തം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഫ്രണ്ട് ഭാഗം ഞാനിങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയെല്ലാം മടക്കിയതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ, അതായത് 50 സെൻറ്റിമീറ്ററിൽ മടക്കി കണ്ടോ, 50 സെൻറ്റിമീറ്ററിൽ മടക്കി. പിന്നെ എന്നിട്ട് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 90 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ വീതി കാണിച്ചു തരാം. അതും 90 സെൻറ്റിമീറ്റർ വീതിയാണ് വരുന്നത്. അപ്പോൾ 90 സെൻറ്റിമീറ്റർ വീതിയും 90 സെൻറ്റിമീറ്റർ ഹൈറ്റും, അതായത് നമ്മൾ ആ ഷീറ്റിന് നോർമലി ഹൈറ്റ് ഉണ്ടാവുക 90 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 90 സെൻറ്റിമീറ്റർ വീതി എടുക്കുക, 90 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഓൾറെഡി വന്നല്ലോ. എന്നിട്ട് 50 സെൻറ്റിമീറ്റർ സൈഡ് കൊടുക്കാം, 50 സെൻറ്റിമീറ്റർ സൈഡ് കൊടുക്കുക. അതേപോലെ അടിഭാഗവും 50 സെൻറ്റിമീറ്റർ, മേലെ 50 സെൻറ്റിമീറ്റർ. നമുക്ക് ഈ സൺസൈഡ് ഏകദേശം കറക്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ സൺസൈഡിൻ്റെ കറക്റ്റായിട്ട് കുറച്ച് പുറത്തേക്ക് വന്നതുകൊണ്ട് മേൽക്കൂര കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നമ്മുടെ ഈ ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാലൻസ് വന്ന് നമ്മുടെ മൾട്ടിവുഡിൻ്റെ ഒരു ഷീറ്റ് ഉപയോഗിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ ഡോറ് ചെയ്തത് അത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. എങ്ങനെയാണിത് ഇനി ജോയിൻ്റ് ബോക്സ് ആക്കിയത് എന്നുള്ളത്, നമ്മളിങ്ങനെ റൗണ്ടിൽ 50 സെൻറ്റിമീറ്റർ ഇങ്ങനെ വെച്ച് റൗണ്ടിൽ മടക്കി കഴിഞ്ഞാൽ നമുക്ക് 2-3 മൊത്തം 4 പുറം ഇങ്ങനെ കിട്ടും. അതായത് വൈൻഡിങ് ഒന്നും ഇല്ലാതെ 4 പുറം കണ്ടോ, 1 2 3 ഭാഗം നമുക്ക് വൈൻഡിങ് ഒന്നും ഇല്ലാതെ കിട്ടും. ഒന്നാ കോർണർ, ഈ കോർണറും അങ്ങനെ 3 ഭാഗം കിട്ടും. ഈ 3 ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നമ്മൾ, അതായത് പിന്നെ വരുന്ന 2 ഭാഗങ്ങൾ, മേലെ ഭാഗവും അടിഭാഗവും ഈ സൈഡ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇങ്ങനെ വൈൻഡിങ് വയർ വാങ്ങിയിട്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, വൈൻഡിങ് വയർ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തു. വൈൻഡിങ് വയർ വാങ്ങിയിട്ട് ഇങ്ങനെ കണ്ടോ. അപ്പോൾ വൈൻഡിങ് വയർ വാങ്ങിയിട്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്താൽ തന്നെ കറക്റ്റ് ബോക്സായിട്ട് നമുക്ക് കിട്ടും. ഫ്രണ്ടിലൊക്കെ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അധികം ടൈമും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിയുകയും ചെയ്യും. പിന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതുമാണ്. പിന്നെ ഒരു 3-4 കിളികൾക്കൊക്കെ 3-4 കൂടുതൽ ഇടാനാണ് എൻ്റെ അഭിപ്രായം. കാരണം നല്ല സ്പേസ് ഉണ്ട് ഉള്ളിൽ. കാരണം വീതി 50 സെൻറ്റിമീറ്ററിൻ്റെ ഹൈറ്റ്, ഈ കൂടിനൊക്കെ ഹൈറ്റാണ് വേണ്ടത്. പിന്നെ ഇത് ഞാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത് വാളിലാണ്. അതുകൊണ്ട് കാലും അതിൻ്റെ എക്സ്പെൻസൊക്കെ നമുക്ക് വളരെ കുറക്കാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ വാളിൽ ഞാൻ മേലെ നിന്ന് ഒരു 1.5 മീറ്റർ ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ നായയൊക്കെ പിടിക്കാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോറുണ്ടാക്കിയത്, ഡോർ വളരെ സിമ്പിളാണ്. നമ്മൾ പിന്നെ എന്താ ഇത് സിമ്പിളാണ് എന്നാൽ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തു, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിൻ്റെ ബാക്കിലും ഇതിലും ഇത് നമ്മുടെ മൾട്ടിവുഡാണ്, ഞാൻ പറഞ്ഞല്ലോ. ഈ മൾട്ടിവുഡിൻ്റെ കഷ്ണം വെച്ചിട്ട് ഒരു ഗ്രൂവ് ഉണ്ടാക്കി, മൾട്ടിവുഡിൻ്റെ ഇതിൽ ഒരു ഗ്രൂവ് ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് നമ്മളിവിടുന്ന് കട്ട് ചെയ്തെടുത്ത നെറ്റിൻ്റെ കഷ്ണം ഉണ്ടല്ലോ, കണ്ടോ, ഇതിങ്ങനെ മേലോട്ട് വലിക്കുന്ന രീതിയിൽ. വളരെ സിമ്പിളാണ്, അളവ് കറക്റ്റായാൽ മാത്രം മതി. ഇതിങ്ങനെ ഇവിടെ വെച്ച് അതൊന്ന് ലോക്കാക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ, നല്ല രസമില്ലേ?
ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ എടുക്കാൻ പറ്റുന്ന കൂട് വേറെ ഉണ്ടാവില്ല. കാരണം ഇത്രയും കോസ്റ്റും കുറവാണ്, വളരെ കോസ്റ്റ് കുറവാണ്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ് കുറവാണ്, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു കൂടാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കാം, പിന്നെ ഒരുപാട് പൈസയൊന്നും കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതൊരു മോഡൽ മാത്രമാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഞാൻ വേറൊരാളെ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. എൻ്റേതായ ഡിസൈനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഇവിടെ ഇതുണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയൊരു കൂടുണ്ടായി, ഞാൻ കാണിച്ചു തരാം. ചിരിക്കരുതാരും. കണ്ടോ, ഇത് ഞാനിവിടെ നമ്മളെ ബോർഡ് ഈ ഒരു എന്ത് ബോർഡാണ് പറയണ്ടേ, നമ്മളെ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കുറേ പട്ടിക ഉണ്ടായിരുന്നു. ഈ ബോർഡ് വെച്ചതിൻ്റെ ആ ഒരു പട്ടികയും പിന്നെ ഈ കോഴിക്കോടും വന്ന് കുറച്ച് പിന്നെ ഇതൊക്കെ എടുത്തിട്ട് നെറ്റൊക്കെ കാണാണ്ട് എടുത്തിട്ടൊക്കെ അടിച്ചതാണ്. തൽക്കാലത്തേക്ക് അടിച്ചതായിരുന്നു, അങ്ങനെ ഒരു കുറ്റിമേൽ അടിച്ചതാണ്. പിന്നെ മഹാബോറാണ്, പക്കാ ബോറാണ്, ഒന്നിനും കൊള്ളില്ല, അങ്ങനെ വേണം തന്നെ പറയാം. അപ്പോൾ കണ്ടല്ലോ, നല്ല കിടിലൻ കൂടാണ്. ഇനി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിപ്പോൾ നമ്മളെ പഴയ കുളത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, പിന്നെ കാണുന്നുണ്ടോ, കുളത്തിൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ മീനിനൊക്കെ ഒഴിവാക്കി, പഴയ മീനിനൊക്കെ ഒഴിവാക്കി പുതിയ മീനിനെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു കുളത്തിൽ അത് മാത്രമല്ല, ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, 2 പാർട്ടാക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു ചെറിയ വല, കൊതുക് വല വാങ്ങിയിട്ട് അതിലൊരു കുളം പോലാക്കി ഇട്ടത് അതിലിട്ടു. കാരണം നമ്മളെ ഗപ്പീനൊക്കെ മിക്സ്ഡ് ഗപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗപ്പീനൊക്കെ ഇനി അതിലാണ് ഇടാൻ പോകുന്നത്. അതാകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ വല പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനെ കിട്ടും. ഇതിന് മീനെ പിടിക്കാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് കാർപ്പാണ്, കോഴിക്കാർപ്പ്. ഞാൻ പിന്നെയും കുറച്ചൊരു 10-20 പീസ് കോഴിക്കാർപ്പിന് ഇതിൽ വാങ്ങിയിട്ടിട്ടുണ്ട്. പക്ഷേ ചെറിയ പ്രശ്നങ്ങളുണ്ട്, മഴ പെയ്യുമ്പം ചാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല. പിന്നെ നമ്മളൊരു അക്വേറിയം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പ്ലാന്റഡ് അക്വേറിയം. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. സിമ്പിളായിട്ട് കോസ്റ്റ് കുറഞ്ഞ് തന്നെയാണ് അതും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ, അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.